ഞങ്ങള് കണ്ടതിന്റെ എതിർഭാഗത്ത് 101 ഓമകണ്ഡത്തിന് ചമ്മി കൂട്ടിക്കോളി. ഞങ്ങളെ പേരാലായ അക്ഷയപാത്രം എത്തി വെച്ചോളി. വെളുക്കന്റെ കാര്യത്തിന് വെച്ച് വിളയും കൊടുത്തോളി. കൊണ്ടുള്ള ഉദയത്തിൻ്റെയൊക്കെ വന്ന് 8 വളർത്ത് കാണിച്ചോളി. നിങ്ങൾ തടിഞ്ഞാങ്ങ് ശുദ്ധമൊട്ടിക്ക പറ്റിച്ചോളി. നിങ്ങൾ മിത്തിലെ കണ്ടായി കേൾത്തായിക്കോളി. അവിടെ ഒരു പുണ്യ പൂജ ആവണം ചെല്ലാത്ത എനിക്ക് അവിടെ പുണ്യ പൂജ കണ്ടോളി. പുണ്യ പൂജ കണ്ടോളി. അമ്മായങ്ങ് ചൗക്കത്തിൽ നിന്നോണ്ടോ അവിടെ പൂജലിട്ടിട്ട് പഞ്ചിക്കനകത്തെ കൈ കണക്ക് അവിടെയൊക്കെ പറയുന്നകത്തെ വാക്ക് അവിടെയൊക്കെ പറയുന്ന വാക്ക് ഈ കൊല്ലം മുതലായിട്ട് ആ നേരത്തെ മണ്ണിൽ ആ നമ്മളൊക്കെ മറ കണ്ടായില്ലെങ്കോ അന്നത്തെ മാറായെങ്കോ ആ വെളുക്കന്റെ കാര്യത്തിന് വെച്ച് വിളി കൊടുത്താൽ അടിച്ചിട്ട് അറിയാതെ യാരെ കുറച്ച് വന്നിട്ടുണ്ടെങ്കിൽ ആ മറ നമ്മളൊക്കെ മാറി കാണാതെ കണ്ട് തൊട്ടുങ്ങൾ കാണുമ്പോൾ മരനെന്ന് യാരെ കുറച്ച് വന്നിട്ടുണ്ടെങ്കിൽ ആ മറ നമ്മളൊക്കെ മാറി കാണാതെ കണ്ട് കൊണ്ടു നടത്തുന്ന ഊരമ്മക്കാരന് എന്ത് യാരെ കുറച്ച് പോരാത്ത വന്നിട്ടുണ്ടെങ്കിൽ ആ മറ നമ്മളൊക്കെ മാറി കാണാതെ കണ്ട് കൊണ്ടു നടത്തുന്ന ആ നാൽത്തല കുടുംബത്തിന് ഒരു പോരാത്ത വന്നിട്ടുണ്ടെങ്കിൽ ആ മറ നമ്മളൊക്കെ മാറി കാണാതെ കണ്ട് ഇന്നത്തെ നാളിൽ ആ വെളുക്കന്റെ കാര്യം ഇന്നത്തെ നാളിലെങ്കിൽ നമ്മയെങ്കോ ആ പരമായിട്ട് പൂവിച്ചിട്ട് വന്നിരിക്കുന്ന അവിടേക്ക് ആ മറൽ നമ്മളൊക്കെ മാറായെങ്കോ ഇന്നത്തെ നാളിൽ കഴിച്ചു കുട്ടുന്ന വെളുക്കന്റെ കാര്യത്തിനാണ് ഞങ്ങൾ കൈകാര്യം നല്ല സന്തോഷ മണ്ണത്തിൽ കഴിച്ചു കുട്ടുന്ന ശക്തി ഭക്തി യോഗ്യ ഭാഗങ്ങളിൽ ഓരോ പാടാക്കിയിട്ട് തന്നിട്ട് മുന്നൊക്കെ ഈ വെളുക്കന്റെ കാര്യത്തിന് ചന്തത്തിൽ കഴിച്ചു കുട്ടുന്ന പുണ്യൊക്കെ എത്തി നമ്മളെ കണ്ടില്ല നമ്മളെ ഏരിയമാരെ കണ്ടിട്ട് ആ നമ്മളമ്പിക്കൊണ്ട് പറഞ്ഞ തലക്കുറ മോറാളി പാട്ടപ്പോൾ നമ്മളാട്ടി ആംചമ്മാട്ടി കുടികളോട് മടിക്കോടി വീരമാരെ ഇരുവരും കാര്യക്കാരന്മാരും ആ മഹാവിഷ്ണു ഉണ്ടായിട്ട് സ്വാമി സോമനാഥനും മഹാഗണപതിയും ഉണ്ടായിട്ട് ക്ഷേത്രപാലനെ ഉണ്ടായിട്ട് ഇന്നൊക്കെ നാളെ റോഡ് ജാഗ്രത നടത്തിക്കൊണ്ട് പറഞ്ഞാൽ നമ്മളൊരു പ്രാർത്ഥന.
കണ്ടേ അരപാത്രത്തിലെ തട്ടിത്തറത്തിന് സമ്മതം. ആ കല്ലുകൊണ്ട് ചൊല്ലി പറഞ്ഞോ നാഗനെ കട്ട തപ്പിക്കോണം. തണ്ണി പിടിക്കും.
మొరాలు తంబాకమారే అరబాదాలు తట్టి തൊണ്ണുണ്ടായി ഞമ്മ ശാസ്ത്രാംഗം വീണുണ്ടോ പിന്നുണ്ടല്ലോ ഞമ്മളെ മതിപ്പൂ നേരത്തോട്ട് ആൾമനുഷ്യന്മാർക്ക് കാളുമീട് വെച്ച് കണ്ടേ കയറിട്ട് വെളുക്കറിന്റെ കാര്യം കഴിച്ചു കൂട്ട് ഒപ്പിച്ചിട്ട് പറയുന്നുള്ളങ്ങനത്തെ മതിപ്പൂ ഞമ്മ ഒപ്പിച്ചിട്ട് പറഞ്ഞുണ്ടോ അവരായും മുന്നാട്ടിലെ സഭയിലെ അച്ഛന്മാരിലും താനക്കാരിലും നാളത്തെ കുടുംബാട്ടിലും കേൾപ്പിച്ചിട്ട് അവരായും കാളുമീട് വെച്ച് കണ്ടറായും കയറിക്കൊണ്ടേ അവരായും മണ്ടകൊട്ടിലായും ചൗക്കത്തിലായും നിന്നുണ്ടായി അവരായും കരാത്തരായും ഉറപ്പിച്ചുണ്ടായി അവരായും ഞമ്മായും കളസാട്ടം കഴിച്ചിട്ട് അവമ്പാടായെങ്കിൽ ഞമ്മായും എടുത്തോണ്ടോ അവിടെ സത്യപ്രമാണം പോലെ അവരെ കയ്യാലെ അവരെ തിരുവാതിരായെങ്കിൽ ഞമ്മായെങ്കിൽ എടുത്തിട്ട് കൊടുത്തോണ്ടോ ഞമ്മായെങ്കിൽ പുറമ്പാടിന് അണ്ണന്മാരെ നിപ്പിച്ചായാലെങ്കിൽ ഞമ്മായെങ്കിൽ നിന്നോണ്ടോ ഞമ്മായെങ്കിൽ പുറമ്പാട് നിന്നിട്ട് 10 പേരുടെ സേവാക്കുന്ന കാലത്തൊക്കെ രാശിക്ക്
സ്വന്തം എൻ്റെ ഞാൻ തൊട്ടമ്മറെല്ലാവോടും സ്വന്തമായി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും സ്വന്തമായി സോമനദേവനെ കൂട്ടപ്പെട്ടവരെല്ലാവരും എന്നെ സന്തോഷമായ കാലത്തോടെ കാലം അല്ല കൂടാമേ ഞങ്ങൾ കൊടുത്തിരിക്കുന്ന വിശ്വാസന മൂർത്താല് വെച്ച് ഇന്നത്തെ സന്ധ്യക്കാലം കൊടുത്താൽ വിശ്വാസന മൂർത്താല് വെച്ച് സമയത്തിനായി ഇന്നത്തെ ദിവസത്തിലായി ഞങ്ങൾ കണ്ടായാലും വെളുക്കൻ്റെ കാര്യം കഴിച്ച് സാറെ വെച്ച് അടപ്പാർക്കോ നിങ്ങൾ സമ്മതിച്ചില്ലേ അതേ പ്രകാരം ഞങ്ങളെ ഞങ്ങൾ കണ്ടായതിൻ്റെ അടുത്ത് വെച്ചു കൊടുത്തു അതേ പ്രകാരം സമയത്തിനായി ഞങ്ങൾ കണ്ടായോ ആ 100 കൊണ്ട് നിങ്ങൾ സമ്മതം മേടിച്ചിനി അതേ പ്രകാരം ഇന്ന് കമ്മി കൂട്ടിയിട്ടുണ്ട് അതേ പ്രകാരമായോ പാർന്ന് പറ്റി പറ്റുന്ന അക്ഷയപാത്രി വെച്ച് പറ്റി അന്നദാനം അല്ലേ കൂടാമേ അതേപ്രകാരം നിങ്ങളെ കരം കൊണ്ട് ഞങ്ങൾ ചയിപ്പിച്ചിട്ടുണ്ട് ഒരു ബുദ്ധിമുട്ടാതെ കൊണ്ടു നടത്തിയിട്ടുണ്ട് നല്ല കൂടാമേ ബുദ്ധിമുട്ടായി ഇതിന് മുമ്പ് എല്ലാ കാര്യം കഴിച്ചുകൂടെ അതേപ്രകാരം ഞാനായ പുറമ്പാട് പുറമ്പാട് വെച്ച് 5 വിറ്റ് മത്സരത്തിന് പതിവും അല്ലേ നല്ല കൂടാമേ അതിന് ബുദ്ധിമുട്ടാതെ ഞാൻ കൊണ്ടു നടത്താൻ വേണ്ട മാതാക്കന്മാർ സങ്കടം കൊടുക്കേണ്ട ചങ്ങനെ വരുമൊന്നും കാർത്തുവിന്റെ ധർമ്മനാഥ പരമദാനിങ്കിൽ നിന്ന് മംഗളകല്യാണത്തെ ഓർമ്മിപ്പിക്കില്ലേ അത് ഭംഗ്യാമണം ഞങ്ങൾ ഇന്നേവരെ ആദ്യം പക്ഷേ മലയാളത്തോടും കയ്യേറ്റുന്നുണ്ട് എങ്കിലും ഭയപ്പെടേണ്ട അന്ന് ആരെക്കെട്ടുന്ന മലയും കെട്ടേക്കെട്ടുന്ന പരമാർത്ഥ ഓർമ്മതയുണ്ടല്ലോ അന്ന് ആരെക്കെട്ടുന്ന ആര് രാജാവിനും കണ്ട് ആ രാജാവിന്റെ ദേവന്മകളെയും കണ്ട് ആരെക്കെട്ടുന്ന മലയും കെട്ടിലേക്ക് അന്ന് മരക്കരമെന്തി എഴുന്നള്ളി ആരെക്കെട്ട് ദാസാവ് സമ്മതിച്ച പ്രകാരം തന്നെ ഞങ്ങൾ മരക്കരമെന്തി എഴുന്നള്ളി അന്ന് ആരക്കര ഗംഗക്കര അറബിക്കര മലയാങ്കര എന്നിരിക്കുന്ന സമുദ്രയാനത്തിങ്കൽ 108 മുഖങ്ങളും കടന്ന കര കയറി ഇടത്തൂറേ കടപ്പുറമ്പൻ ഭേദമായെന്ന് ശേഷിപ്പെട്ടു വെളുത്തമളാധാരമായും കൈതേരി മണ്ട തണലാധാരമായും കൈതക്കാടാധാരമായും അഭിനന്ദനും കയ്യേറ്റി വിശേഷിച്ചൊന്ന് മാടായിപ്പാറ പിടിച്ച് സോമേശ്വരപ്പാറ സൂര്യക്കാ പിടിച്ച് ഓമി ചോർത്താറിനകത്ത് 7 നാളും 18 5 4 9 കന്നിരാശിസ്ഥലം നിലയുറപ്പിച്ചു വിശേഷിച്ചും അന്ന് സോമനാഥദേവന്റെ കന്നിരാശിക്ക് എൻ്റെ അങ്ങാതെയായിട്ട് വരും പട്ടാളം കോടി യാത്ര പാടാങ്ങൾക്കോട് ഓതി അഭിമാനത്തോടെ ഉറച്ചു എങ്കിലും നിത്യത്തെ കൊട്ടും മല്ലത്തെ വിട്ടാനും അടൂര വിട്ടാനും ഇരിക്കുന്ന പ്രപധാനിക്കുന്ന കൈവരും കുട്ടികൾ അമംഗല കല്യാണം അഭിമാനത്തെ കവണ ഞങ്ങളുടെ കയ്യിലുണ്ട് എൻ്റെ മലയാള ഗർഭക്കാലത്തിന് നിറയും കുറിയും ആചാരത്തിന് അഭിമാനത്തിൽ ഞങ്ങളെ കിട്ടുന്നു വിശേഷിച്ച് എൻ്റെ പത്തിലെ മലയാളത്തെ പ്രതീക്ഷിക്കാം ഗുണം പറയണം ഗുണം പറയണം ഗുണം പറയണം ഞങ്ങളുടെ നിലവിട്ട് കാലഘട്ടത്തിൽ പുറമ്പാട് വെച്ച് മത്സരത്തിന്
പ്രകാരം ഇന്നത്തെ ദിവസം കൊണ്ടുകൂട്ടിയിട്ടുണ്ട് ക്ഷേത്രഭാഗ്യന് അതിന് തിരുത്തിൽ വെച്ച് നിന്റെ തിരുത്തിൽ വെച്ച് 5 ചുറ്റി 10 വന്ന കാലത്ത് ഒരു കുറ്റം വെട്ടാതെ ഞങ്ങൾ കൊണ്ടു നടത്താൻ മാതാക്കൾ പങ്കോട് കൊടുക്കാൻ അന്ന് കൊടുത്താൽ വിശ്വാസം മൂർത്താൻ ഈ സമയത്തിനാണ് കേട്ടുണ്ട് മടക്കല അതേപ്രകാരം സമയത്തിന് ഇന്ന ദിവസത്തിലെ ക്ഷേത്രഭാഷയുടെ ബലി നിർമ്മാണം ചെയ്തിട്ടുണ്ട്. നിങ്ങളെടുത്ത് തെറ്റ് വന്നിട്ടുള്ള പരിപാലിച്ചെടുത്ത് ഞാൻ എന്റെ പഠിക്കാൻ കൊണ്ട് മണ്ണി ചേർത്താൻ കൂടുന്നു. നിങ്ങളെ തരവുള്ള കത്തി ജീവിച്ച പാടി കഴിഞ്ഞപ്പോൾ മഞ്ഞുമലായിട്ട് ബിഎസുകാർ എന്നൊക്കെ ജയം കൂട്ടി വന്ന് ഒരു ബുദ്ധിമുട്ടാതെ ഞാൻ കൊണ്ടുവന്നു.
ಶ್ರೀಮತಿಗೆ ಆಜೀವನ ಭೂಮಿವಾಸಿಗಳು ದೇವಲೋಕ ಹಾದಿಗಳು ಸೌಕರ್ಯ ಹೊಣಾಂಕಲ್ತಂತ್ರಿ ದೇವಳ പരിസ്ഥിതി ബർമ്മത്തിന് തുടിക്കുന്ന പുഷ്പത്തിന് ആ നുള്ളി കൊടുക്കുന്ന അടിയാളത്തിന് ഒരു ബുദ്ധിമുട്ടാതെ കൊണ്ടു നടത്തുവാൻ എൻ്റെ നേതൃത്വ തന്ത്രി സന്തോഷമായ മന്ത്രവാദി വിശേഷിച്ചും എൻ്റെ തന്ത്രീശ്വര ആയിരിക്കട്ടെങ്കിലും എൻ്റെ ഗുരുക്കന്മാരുടെ കാലത്ത് ഞങ്ങൾ വരച്ചിരിക്കുന്ന ശിവരിപ്രകാരം തന്നെ നേവറ നിലനിന്നു. രണ്ടാമത്തെ വൃത്തിയില്ല. ആ ബ്രഹ്മത്വത്തിന് ഏത് പ്രകാരം കോർത്തപ്പിച്ച് അതിന് രണ്ടാമത്തെ വൃത്തിയില്ലല്ലോ. എങ്കിലും നാല് നാട്ടിൽ ചെന്നിരുന്ന നാരിക്കെട്ടുന്ന ഒരു മാതാക്കന്മാർ നാരിക്കെട്ടുന്ന മലയങ്കെട്ടിലേക്കുള്ള കാലത്തിങ്കിൽ ആരിക്കെട്ട് ശാസ്ത്രാവ് സംഭവിച്ച പ്രകാരം തന്നെ അന്ന് ആരിക്കെട്ടുന്ന മലയങ്കെട്ടിലേക്ക് പരശുരാമ സൃഷ്ടി കണ്ട് ഒരുവാൻ തക്കവണ്ണം ഞങ്ങൾ എഴുന്നള്ളി. അന്ന് എന്ന കാലത്ത് ആര്യബ്രാഹ്മണൻ എന്ന വടക്കം ബ്രാഹ്മണനെ കൊണ്ടുവന്ന് വൈക്കുടുമി കളഞ്ഞ് മുൻകുടുമി ഒപ്പിച്ചു. പരശുരാമൻ 160 കാതം ഭൂമിയിൽ 4448 ഭൂതപ്രതിഷ്ഠയും 1008 ദുർഗാലയം 108 കോട്ടപ്പടി 64 10 ഗ്രാമം 16 ഗോത്രത്തിൽ 36,000 തന്ത്രിമാരും വിശേഷിച്ചും 10 ഗ്രാമത്തിൽ 12 തന്ത്രിമാരെന്നും അതിൽ ഉത്തമനാം തന്ത്രിയോ തരിങ്ങല്ലൂർ തന്ത്രി, ശേഷം കാളക്കാട് തന്ത്രിയെന്നും കുണ്ടൻകുഴി തന്ത്രിയെന്നും മുച്ചിനത്തെ തന്ത്രിയെന്നും വേളത്തെ തന്ത്രിയെന്നും മടുക്കത്തെ തന്ത്രിയെന്നും മാലമ്പാടി തന്ത്രി, എട്ടിലെ തന്ത്രിയെന്നും മെടവത്തെ തന്ത്രിയെന്നും മദറങ്ങേരി തന്ത്രിയെന്നും പാരിക്കാട്ട് തന്ത്രിയെന്നും ഒളയത്തെ തന്ത്രിയെന്നും കാവിലത്തെ തന്ത്രിയെന്നും എന്നിങ്ങനെ പല പല തന്ത്രിമാരുടെ തന്ത്രം കൊണ്ടും മന്ത്രം കൊണ്ടും ഞങ്ങൾ നിൽക്കുന്ന ദൈവപ്രമാണങ്ങളെ ചൊല്ലിപ്പോരുവാൻ തക്കവണ്ണം നല്ലല്ലേ മന്ത്രവാദി തന്ത്രീശ്വര ആയിരിക്കട്ടെങ്കിലും മന്ദി നമസ്കാരം മൃത്യഞ്ജയം ഗായത്രി ഇതേ പ്രകാരം തന്നെയല്ലേ ഇന്നവരെ ആയിരിക്കട്ടെങ്കിലും മാവലത്തെത്തിക്കുന്ന ബ്രഹ്മത്വത്തിനും ജോലിയിരിക്കുന്ന ആ പുഷ്പത്തിനും നുള്ളിക്കൊടുത്തിരിക്കുന്ന അടയാളത്തിനും 2 നാമത്തെ വരുത്താൻ തക്കവണ്ണം ഞങ്ങൾ ഇന്നേ നിലനിൽക്കുന്ന ഒരു മാതാക്കന്മാർ നാപ്പേന് നല്ലവണ്ണം ഭജിച്ചും ഭക്തിപ്പെട്ടാൽ ഇന്ന നിലപാടിന്റെ പടിഞ്ഞാറ്റിനകത്ത് കത്തിവെക്കുന്ന ദൈവത്തിനും കോരിപ്പെട്ടിക്കുമെന്നായിരിക്കും ആ കുഞ്ഞിക്കും കുട്ടിക്കും നളക്കമുള്ളതും സൗഖ്യത്തെ കൊണ്ട് പരിപാലിക്കുവാൻ സൗഭാഗ്യത്തെ പഠിപ്പിക്കുവാനും എന്തൊരു വിശ്വജ്വാല പരിക്കലും തട്ടി തമർത്തി അമൃതേക്ക് ഒരു പകരാൻ തക്കവണ്ണം ഞങ്ങൾക്ക് അപ്പോൾ ഞങ്ങൾ പണ്ടാറ് ഒരുപാട് പേര് ജീവിച്ച് ഭക്തിക്കുന്നത് എല്ലാം കണ്ടു ഒന്ന് സന്തോഷപ്പെട്ട് തിരിച്ചു പോകുന്ന കാലം അല്ലേ ഇങ്ങനെ സന്തോഷം തന്നെയല്ലേ. ചങ്ങപ്പനായിക്കൊണ്ട് അല്ലേ കൂടെ അന്ന് സമ്മതിക്കും ഞങ്ങൾ മുഖത്തോട് മുഖം കാണുന്നത് അത് പ്രകാരം നെറ്റിട്ട് തണുപ്പിനൊന്ന് കണ്ടിട്ട് അത് പ്രകാരം എൻ്റെ 8 കണ്ടായിക്കൊണ്ടൊന്ന് കണ്ടിട്ട് വെപ്പിച്ച് അല്ലേ കൂടാമേ
ഭംഗിയമണത്തിൽ കാര്യം ഭംഗിമണത്തിൽ അല്ലേ അതിപ്പോൾ കാര്യം ഇനിയൊരു കാര്യം എൻ്റെ കൂടാണ് గోవిందా గోవిందా
எல்லாம் நறுக்கு அடியாளம் സന്തോഷമായി മുന്നോട്ടും അത് പോരാതെ കുഞ്ചോത്ത് മയ്യാന കയ്യാച്ചാറ് ചെയ്തിട്ടുണ്ട് പക്ഷേ അത് പ്രകാരം സമയത്തിനുള്ള കാര്യം പങ്കമണത്തിൽ കഴിച്ചു കൂട്ടുന്നുണ്ട് സന്തോഷമായി അത് പ്രകാരം അതിൻ്റെ തറവാട്ടിനകത്ത് പിന്നെ വീരക്കാളി പാഞ്ഞിക്കേരി പാട്ടിൽ നിന്ന് പാല് കുടിച്ച ഒരു മാതാവ് ഓർമ്മോട്ടല്ലേ ഓർമ്മോട്ടോട് നീങ്ങുന്ന കാലഘട്ടത്തിൽ ഇതുവരെ ബുദ്ധിമുട്ടില്ല അന്ന് ബുദ്ധിമുട്ടുകൾ നീക്കി നിങ്ങൾ ഒരു കോപ്പിൽ കാര്യം കഴിച്ചു നോക്കിക്കൊണ്ടുണ്ട് അല്ലേ സന്തോഷമായി ഭക്തിക്ക് ഇന്നുള്ള ഭക്തി എന്നൊക്കെ ഉണ്ടെന്ന കാലത്ത് ഞാൻ പഠിക്കും കൂടി അന്യകത്തിൽ പാൽകൊണ്ടാറ് കേൾക്കായി അത് നിന്റെ അന്നമാരെ കാലത്ത് നടന്നുകൊണ്ട് പോകുന്നൊരു പതിവ് അത് പതിവിന് മാറിക്കാതെ അത് കഴിച്ചു കൂട്ടിക്കൊണ്ടുണ്ട് 2 കണ്ടായിക്കും എൻ്റെ ആരൊക്കെ പോയത് ലോകനാഥന് കണ്ടായിക്കും അത് പ്രക്കാരായിരിക്കും ഞങ്ങൾ കണ്ടായിക്കും അതിൻ്റെ പഠിക്കും കൂടി കാര്യഭംഗ്യമണത്തിൽ കഴിച്ചു കൂട്ടിയതിന് നോക്കുകയും എൻ്റെ വേറെ കുടുംബം നോക്കുകയും 10 കണ്ടായിക്കാരുണ്ടായിട്ട് രണ്ടാൾ മുട്ടകളുണ്ടോ പുറപാടിലേക്ക് സമയത്ത് കാര്യഭംഗമണത്തിൽ എന്തായാലും ചെറിയൊരു കുറവ് വന്നു പോയി അവസാനം ಮುಗಿಸಿಕೊಂಡು ಇದೀಗ ಪ್ರಸಾದ ಸ್ವೀಕಾರ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನಾವಿದ್ದೇವೆ. സന്തോഷമായി ഭക്തജൽ വൈദങ്ങളെ ഭക്തിയുണ്ടെങ്കിൽ സത്യ എന്നെ കട്ടിന് കട്ടിക്ക് കട്ടിക്കാതെ ದಿನಾಂಕ 5/5/2024 ಭಾನುವಾರ ಈ ದಿನದ ಮಹಾನ್ ಅನ್ನ ಸಂತರ್ಪಣೆಯ ಸೇವಾಕರ್ತರು ಮಗ ವಿಶ್ವ ಶಿವಾನಂದ ಉಚ್ಚಿಲ್, ಮಗಳು ವಿದ್ಯಾ ರವಿ ವಿಠಲ್ ಮುಂಬೈ. ಅದೇ ರೀತಿಯಲ್ಲಿ ದಿವಂಗತ ಶ್ರೀ ರಾಮಕಾರ್ಣವ ಮತ್ತು ಶ್ರೀಮತಿ ದೇಯಮ್ಮ ಅಡ್ಕ ಇವರ ಪರವಾಗಿ ಮಕ್ಕಳು. ಇದರ ಜೊತೆಯಲ್ಲಿ ಇವತ್ತಿನ ಅನ್ನದಾನದ ಸೇವಾಕರ್ತರು ಶ್ರೀ ದಿವಂಗತ ಶ್ರೀ ಕಣ್ಣಪ್ಪ ಮಾಸ್ಟರ್ ಅಯ್ಯ ಮತ್ತು ಅವರ ಮಡದಿ ದಿವಂಗತ ಶ್ರೀಮತಿ ಲಕ್ಷ್ಮೀ ಟೀಚರ್ ಕುಂಜತ್ತೂರು ಇವರ ಪರವಾಗಿ ಮಕ್ಕಳು ಮತ್ತು ಮೊಮ್ಮಕ್ಕಳು ಇವತ್ತಿನ ಅನ್ನದಾನದ ಸೇವಾಕರ್ತರಾಗಿರ್ತಾರೆ. ಇವತ್ತಿನ സന്തോഷമായി ಿ
ಬಹಳ ಶಾಂತವಾಗಿ ನೆನಪಿಸಿಕೊಳ್ಳಬೇಕು. ഭക്തേക്കളുമായി തങ്ങളെ ദൂരണ്ടെങ്കിൽ മാതാവിനൊന്ന് കാണുന്നു, മാതാവിന്റെ തുണപ്പുറ പിടിക്കണം സമയത്തിന് ಒಟ್ಟಿಗೆ ಪಾತ್ರರಾಗಬೇಕು ಅಂತ ತಿಳ್ಕೊಳ್ತಾ ಇದ್ದೀನಿ. ಹೋಗಿ ಚಾವಣಿಗೆ ಹೋಗಿ ಅಲ್ಲಿ ಅನ್ನಪ್ರಸಾದವನ್ನು ಸ್ವೀಕರಿಸಬೇಕು ಅಂತ ಮತ್ತೊಂದು ಎಲ್ಲರಲ್ಲೂ ನಾಲ್ಕರ ಸೋಮವಾರ ಮಹಾ ಅನ್ನ ಸಂತರ್ಪಣೆಯ ಸೇವಾಕರ್ತರು ದಿವಂಗತ ಶ್ರೀಮತಿ ಲಕ್ಷ್ಮೀ ಎನ್ ಕುಂಬ್ಳೆ ವೈಫ್ ಆಫ್, ಅದೇ ರೀತಿಯಲ್ಲಿ ಶ್ರೀ ಆನಂದ ಬೇರಿಕೆ, ಶ್ರೀಮತಿ ಸುನೀತಿ ಬೇರಿಕೆ, ಶ್ರೀ ಯತಿನ್ ಬೇರಿಕೆ ಮತ್ತು ಶ್ರೀಮತಿ ಸುಷ್ಮಿತಾ ಬೇರಿಕೆ ಚಿಂಬೋರ್ ಇವರು ಕೂಡ 6-5 ಪ್ರಕಾರ